ക്രാഫ്റ്റിന്റെ ലോകത്ത് മികവ് പുലർത്തുന്ന രണ്ട് വനിതകളാണ് ഇന്ന് വനിതയിലൂടെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ക്രാഫ്റ്റിന്റെ ലോകത്ത് ഏറെ കാലമായി തന്റെ പ്രാവീണ്യം തെളിയിച്ച ആളാണ് ജെന്നിഫർ അഗസ്റ്റിൻ. തന്റെ വീട് മുഴുവൻ ക്രാഫ്റ്റ് വർക്ക് കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് ഈ കലാകാരി. വനിതയിൽ നമുക്ക് ആദ്യം പരിചയപ്പെടാം ജെന്നിഫറിനെ. ഹലോ ആന്റി, ക്രാഫ്റ്റിൽ ഒരുപാട് വർക്ക്സ് ചെയ്യുന്ന ആളാണല്ലോ. എനിക്കൊന്ന് ഈ വീട് തന്നെ ഫുൾ ആന്റിയുടെ വർക്ക്സ് കൊണ്ട് നിറച്ചിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെ വർക്ക്സ് ആണ് സ്പെസിഫിക് ആയിട്ട് ആന്റി ചെയ്യാറുള്ളത്? സ്പെസിഫിക്കലി എന്ന് വെച്ചാല് ആദ്യമേ എന്റെ മദർ പഠിപ്പിച്ചത് ക്രോഷ്യാണ്. അപ്പൊ മുതല് ആ ക്രോഷ്യ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അതേ ക്രോഷ്യാണ് ഇരിക്കുന്നത്. ഇനിയും കുറെ ഒത്തിരി ഉണ്ട് കാണാനായിട്ട്. പിന്നെ ഇപ്പൊ ലാസ്റ്റ് വന്നേക്കുന്നത് ബ്രെഡ് ക്രാഫ്റ്റ്സ് ആണ്. അതിലൊരു അട്രാക്ഷൻ ആണ്, എന്ത് ടൈപ്പ് ഫ്ലവേഴ്സ് വേണമെങ്കിലും ഉണ്ടാക്കാം. പിന്നെ സോളാ വുഡ് ഉണ്ട്, അത് പല രീതിയിൽ മോൾഡ് ചെയ്യാം. എങ്ങനെയാണ് ഇത് പഠിച്ചു തുടങ്ങിയത്? ഇത് ഒന്നും മമ്മിയുടെ ടാലൻറ്റിൽ നിന്ന് ഫോളോ അപ്പ് ചെയ്ത്, കല്യാണം കഴിഞ്ഞപ്പോൾ നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടി. അപ്പോൾ ഒരേ സ്ഥലത്തേക്ക് ബാങ്കിലായിരുന്നു ട്രാൻസ്ഫർ ആവുന്ന സ്ഥലത്തൊക്കെ കൾച്ചറൽ സെൻറ്ററിൽ എന്നെ വിട്ടു ക്രാഫ്റ്റ് പഠിക്കും. ഇപ്പോഴും ഒരു 3 കൊല്ലം മുമ്പും ഞാൻ മുംബൈ പോയി ക്രാഫ്റ്റ് പഠിച്ചതാണ്, ഈ ബ്രെഡ് ക്രാഫ്റ്റ്സും വേറെ ക്ലേ മോൾഡിംഗ് ഒക്കെ. ഇത്രയും വർക്ക് ആന്റി ചെയ്യുന്നുണ്ട്, അപ്പൊ ആന്റിന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഉണ്ടാവുമല്ലോ, അത് ഏത് വർക്കാണ്? അത് എനിക്ക് തോന്നുന്നത് ക്രോഷ്യ തന്നെയാ, മമ്മിയുടെ തുടക്കം. അത് ഏത് സമയത്തും എണ്ണണം പിടിക്കണം അങ്ങനെ ഇല്ല. ചില ഒരു സ്പെസിഫിക്കലി ഇപ്പൊ ചില ഡിസൈൻസ് ഒക്കെ ഉണ്ട്, ഈ സ്വോൺ തയ്ക്കുന്നത് അല്ലെങ്കിൽ ഫ്ലവർ തയ്ക്കുന്നത്, അതിനൊക്കെ ഇത്ര ഒരു കോൺസെൻട്രേഷൻ വേണമെങ്കിലും അതൊരു ഈസി ആയിട്ടാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. ബിക്കോസ് ചെറുപ്പം മുതലേ ചെയ്യുന്നതാണോ? ഇല്ല, ചില ബുക്ക് ചെയ്ത് ഇത്തിരി കൗണ്ടിങ് കിട്ടിയാൽ ചെയ്യും. പിന്നെ മെറ്റൽ എംബോസിങ്, അത് ഒരു ഹാർഡ് ലേബർ ആണെങ്കിലും ചെയ്ത് തീരുമ്പോ അതിന്റെ സാറ്റിസ്ഫാക്ഷൻ. ഇപ്പൊ ആന്റീനെ ആദ്യം അമ്മ പഠിപ്പിച്ചു, കൂടാതെ തന്നെ ആന്റി കുറെ ക്ലാസ്സിൽ പോയി. ആന്റി ക്ലാസ് എടുക്കുന്നില്ലേ? അതെങ്ങനെ, ഏതൊക്കെ ഏജ് ഗ്രൂപ്പിൽ? ഏജ് ഗ്രൂപ്പ് ഇല്ല, നമുക്ക് സമ്മറിന് ഫുൾ പിള്ളേര്. പിന്നെ ഇപ്പൊ വെക്കേഷന് വരുന്ന മുഴുവനും ഡോക്ടേഴ്സ് വൈഫ്സ് എല്ലാം ആണ്. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോ ശ്രദ്ധിച്ചു കാൻഡിൽ ആന്റി ഒരുപാട് അതൊക്കെ ഇപ്പൊ വെറൈറ്റീസ്. ഞാൻ പറഞ്ഞ പോലെ ബോംബെ പോയി, പിള്ളേർ വിട്ടതാ, അപ്പൊ അവിടെ പോയി ക്ലാസ് എടുത്ത്. 6 ഡേയ്സ് ക്ലാസ് ആണ്, അപ്പൊ അതും ക്ലാസ്സസ് എടുക്കുന്നു. അതിന്റെ പ്രോസസ്, പലതും പല കളേഴ്സിലുണ്ട്, പല ഷേപ്പില്. അപ്പൊ കാൻഡിൽ മേക്കിന് ക്രയോൺസ് വാക്സ് ബൾക്കായിട്ട് വാങ്ങിക്കും, മെൽറ്റ് ചെയ്യും, അതിനായിട്ട് അതിന്റെ മോൾഡുകളെല്ലാം ഉണ്ട്. പിന്നെ നമ്മളുടെ ഇൻബോൺ ഉണ്ട്, എന്റെ ഒരു ടച്ചപ്പ് ഉണ്ട്, ക്രിയേറ്റിവിറ്റി അതിലുണ്ട്. അത് ദൈവം തന്നത്, ഞാനത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ വരെ എന്റെ ഫിംഗേഴ്സ് ആ വർക്കിംഗ് ചെയ്യാനേ. പിന്നെ മോൾഡിങ്ങും ക്ലേ മോൾഡിങ്, മറ്റേ എല്ലാം ഗ്ലാസ് സ്റ്റാൻജോറ്. ക്രാഫ്റ്റിന്റെ പേരുകൾ പറയാൻ പോയാൽ എൻഡ്ലെസ് ആ. പിന്നെ ഏത് ക്രാഫ്റ്റ് കണ്ടാലും എനിക്ക് ഐ എം ക്യൂറിയസ്, അയ്യോ അത് ഒരു നല്ലൊരു ആണല്ലോ, ഐ ഡോണ്ട് ഐ ട്രൈ ട്രൈ ചെയ്ത ഐ ക്യാൻ ഗെറ്റ് ഇറ്റ്. അപ്പൊ അതുകൊണ്ട് ഞാനത് എന്തായാലും അത് ട്രൈ ചെയ്ത് ചെയ്യുന്നുണ്ട്. ബ്രെഡാണ് ഇപ്പൊ എല്ലാ, ഞാനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇപ്പൊ എറണാകുളത്തേക്ക്. അപ്പൊ ഇപ്പൊ ഏതൊരു കാട്ടിൽ നിന്ന് ഒരു പൂ കണ്ടാലും ഞാനത്
അപ്പൊ അത് പ്ലാൻ ചെയ്ത ബ്രെഡിൽ ചെയ്യാണ്. അതെനിക്ക് എനിക്കും അറിയില്ല, ക്യൂരിയസ് ആവണോ അതറിയാൻ. ബ്രെഡ് വേസ്റ്റ് ബ്രെഡ് കളയണ്ട, ഫ്രീസറിൽ വെച്ച് ഫ്രീസ് ചെയ്ത് അതിനെ ഗ്രേറ്റ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തെടുത്ത് ഒരു സിങ്ക് ഓക്സൈഡ് എന്നൊരു മെറ്റീരിയൽ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും, അതും ഫെവിക്കോളും കൂടി മിക്സ് ചെയ്ത് അത് നന്നായിട്ട് ഉണങ്ങിയെന്ന് നമുക്ക് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് അത് കളർ ചെയ്യുന്നത്. അപ്പോൾ അത് ഹാർഡാകുന്നതാണ് ഞാൻ പറഞ്ഞതുപോലെ ആ സിങ്ക് ഓക്സൈഡ് ഇട്ട് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ അതിൽ വെള്ളവും ചേർത്ത്, വെള്ളം എന്നുള്ള സാധനമേ ഇല്ല, ബ്രെഡ് സിങ്ക് ഓക്സൈഡും ഫെവിക്കോൾ. പെയിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷമാണ് ക്ലിയർ വാർണിഷ് ഇടും. അതെന്താണെന്ന് വെച്ചാൽ അതാണ് എൻ്റെ പ്രിസർവേറ്റീവ്. ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഇത് എത്ര വർഷമായാലും അത് അനങ്ങിയില്ല. ബ്രെഡാണെന്നായിരിക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല. എന്ത് ഫ്ലവേഴ്സ് ആണെങ്കിലും എന്താണെങ്കിലും നമുക്കിതുകൊണ്ട് ചെയ്യാം. കൂടാതെ ഇതിൻ്റെ ലീവ്സ് ഒക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്? ലീവ്സാ, അതൊക്കെ ഞാൻ പറയില്ല, ഇത് മുറ്റത്തുനിന്ന് പറിച്ച ചെടിയാണ്. അപ്പോൾ ആ എക്സാക്ട്ലി അത് നോക്കിയിട്ട് സിസേഴ്സ് ഉണ്ട്. വെറ്റായിട്ടിരിക്കുമ്പോൾ തന്നെ കട്ട് ചെയ്തിട്ട് ആ ഉണങ്ങി കഴിഞ്ഞ് കളർ ചെയ്യുന്ന മുമ്പേ നമ്മൾ കട്ട് ചെയ്യും. അതെല്ലാം ഞാൻ ചെയ്ത പ്യോർ ക്ലേ, മാർബിൾ പൗഡർ, പ്ലാസ്റ്റർ ഓഫ് പാരീസ് എല്ലാം ഇട്ടിട്ട് പിന്നെ നമ്മുടെ ഫിംഗർ ടച്ചപ്പാണ് അതിൻ്റെ ഇത്. അതിനും കളർ ചെയ്യുന്നത് അക്രിലിക്കും അല്ലെങ്കിൽ ഫാബ്രിക് പെയിൻ്റ്. അത് കഴിഞ്ഞ് അതിലും വാർണിഷ് ഇടും. പെയിൻറ്റിങ് ഓയിൽ പെയിൻറ്റിങ്, നൈഫ് പെയിൻറ്റിങ്, അക്രലിക്കിൻ്റെത്, വാട്ടർ കളർ, വാട്ടർ കളറും അതിൽ, പിന്നെ പെൻസിൽ സ്കെച്ചിങ് ഉണ്ട്, ഇന്നിപ്പോൾ അതില്ല. എല്ലാം എല്ലാ സാധനവും പെയിൻറ്റിങ്. പിന്നെ ഡോൾ മേക്കിംഗ് ഉണ്ടല്ലേ ഇവിടെ, ഒരു വലിയ ഒരു ഡോൾ, ഡോൾ ഡ്രസ്സിങ് എന്നാണ് അതിന് പറയണത്. അത് ഈ വെറുതെ നമ്മള് ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോ കിട്ടുന്ന സുത്തിലി വയറുന്ന പറയണം. അതില് ക്രോഷ്യ കൊണ്ട് ബോഡി തയ്ച്ചിട്ട് കിരി കിരി ഡോള്. ആന്റി എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് കിട്ടുമ്പോ അതിൽ നിന്ന് എന്തെങ്കിലും അത് കളയരുത് എന്ന് വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാം. അത് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ചാക്ക് കിടപ്പുണ്ട്, ആ ചാക്കില് തയ്ച്ചതാണ്. ആ ചാക്കില് ഞാൻ തയ്ച്ചിട്ടുണ്ട്, ഒന്നും കളയില്ല. ഇപ്പൊ തന്നെ ഒരു പെർഫ്യൂം ബോട്ടിലിന്റെ ഒരു കണ്ടെയ്നർ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൽ നിറച്ചും പൂവുണ്ടാക്കി വെക്കാമെന്നുള്ള പ്ലാനാണ്. ഒന്നും എനിക്ക് കളയാൻ തോന്നൂല. എനിക്ക് അങ്ങനെ ഒരു ക്രിയേറ്റിവിറ്റി മൈൻഡും കൂടി ദൈവം തന്നതാണ്. അത് ഞാൻ യൂട്ടിലൈസ് ചെയ്യുന്നത്. Thank you.
ഇത് മെയിൻ എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ മീറ്റിംഗ് പീപ്പിൾ പീപ്പിളെ വന്നവരെല്ലാവരും പോസിറ്റീവായിട്ട് ഐ എം എ പോസിറ്റീവ് വിമൻ ദാറ്റ്സ് വാട്ട് ഐ ഫീൽ അപ്പോൾ അതും ഹാപ്പി ഏത് ഏജ് ഗ്രൂപ്പാണെങ്കിലും എനിക്ക് മിംഗിൾ ചെയ്യാം അപ്പോൾ എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കും ഞാൻ ആക്റ്റീവായിട്ട് അങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ വിശ്വാസം ക്രാഫ്റ്റിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നേന് കൂടാതെ വീട്ടമ്മമാർക്കൊക്കെ ഒരു ഇൻസ്പയറിംഗ് ആയിരിക്കും ആൻറ്റി എന്ന് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും എല്ലാ ഏജിലുള്ളവർക്കും താങ്ക് യു സോ മച്ച് തിരക്കിട്ട ജോലിക്കിടയിലും തൻ്റെതായ ക്രാഫ്റ്റ് വർക്കിന് സമയം കണ്ടെത്തുന്ന അഡ്വക്കേറ്റ് ശലീജയാണ് അടുത്തായി നമ്മൾ പരിചയപ്പെടുന്നത് ശലീജ ഹായ് ശലീജ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുന്നുണ്ടല്ലോ വ്യത്യസ്തമായ വർക്കുകൾ ചെയ്യുന്നുണ്ട് അപ്പൊ ഈ ഒരു ഇതിനോടൊരു ഇൻട്രസ്റ്റ് തോന്നാൻ എന്തായിരുന്നു കാരണം ഈ ഒരു മേഖലയിലോട് കൂടുതൽ താല്പര്യം വരാനുള്ള കാരണം ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ ആൻറ്റി ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട് ആൻറ്റി നേരത്തെ എന്ന് പറഞ്ഞാൽ ഈ പുല്ലുകളൊക്കെ കൊണ്ടിട്ട് ഓരോന്നും പിന്നെ അന്നൊക്കെ ചൈനീസ് പേപ്പറാണ് കൂടുതലും യൂസ് ചെയ്യുന്നത് അത് വെച്ചിട്ട് ഫ്ലവേഴ്സ് അങ്ങനെ പിന്നെ മുട്ടത്തൊണ്ട് വെച്ചിട്ട് ഓരോന്നൊക്കെ അങ്ങനെ ചെറുതിപ്പത്തിൽ കണ്ട് ശീലമുള്ളതുകൊണ്ട് എനിക്ക് അതിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ആൻറ്റി ചെയ്യുമ്പോൾ പോയി നോക്കിയിരിക്കാറുണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നാൾ ക്വാർട്ടേഴ്സിലാണ് താമസിച്ചിരുന്നത് അപ്പോൾ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു ആ ചേച്ചി ഓരോന്നൊക്കെ ചെയ്യുന്നത് കൊണ്ട് അതെനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആയി പിന്നെ ഞാൻ പഠിക്കുന്ന സമയത്ത് സ്കൂളിലും ഞങ്ങൾക്ക് ഇതിനെ ട്രെയിനിങ് ഒക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ അതിലും ചേർന്നിട്ടാണ് ഞാൻ ഇതിലേക്ക് കൂടുതൽ ചെറുപ്പം മുതലേ ഈ ഒരു വർക്കുകളൊക്കെ ചെയ്തു വന്നിരുന്നു ആണ് ഒത്തിരി ഇഷ്ടമായിരുന്നു ഏതൊക്കെ ക്രാഫ്റ്റുകളാണ് ചെയ്യാറുള്ളത് ഞാൻ കൂടുതലും ഫാബ്രിക് പെയിൻറ്റിങ് ചെയ്യാറുണ്ട് ജ്വല്ലറി മേക്കിങ് മസായി പെയിൻറ്റിങ് ഫാൻറ്റസി പീകോക്ക് ഒത്തിരി വർക്കുകളുണ്ട് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻട്രൻഡ് ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ് ഏതാണ് അത് മസായി പെയിൻറ്റിങ് എന്ന് പറയും അത് ഒരു വെറൈറ്റിയാണ് ആഫ്രിക്കയിലുള്ളൊരു ഗോത്രവർഗമുണ്ട് അവരുടെ പെയിൻറ്റിങ് ആണ് എങ്ങനെയാണ് ആ ഒരു വർക്ക് ഇത് ചെയ്യുന്നത് ക്യാൻവാസിലേക്ക് നമ്മൾ ആദ്യം ബാക്ക്ഗ്രൗണ്ട് പെയിൻറ്റ് ചെയ്യുക അത് കഴിഞ്ഞിട്ടാണ് ഒരു ഫിഗർ ലേഡീസ് കൂടുതലും ലേഡീസിന്റെ ഫിഗറാണ് അവർ വരുന്നത് അത് ചെയ്തെടുക്കുന്നതാണ് എന്ത് പ്രൊഡക്റ്റ് വെച്ചാ നമ്മളത് ചെയ്യുന്നത് നോർമൽ പെയിന്റ് ഫാബ്രിക് വേണമെങ്കിൽ ഫാബ്രിക് യൂസ് ചെയ്യാം ഓയിൽ പെയിന്റ് വേണമെങ്കിൽ ഓയിൽ പെയിന്റ് ചെയ്യാം അത് നമ്മളുടെ ഇഷ്ടം അനുസരിച്ചിട്ടിരിക്കും ഓയിൽ പെയിന്റ് ആകുമ്പോൾ ഒത്തിരി ദിവസം വേണ്ടി വരും കാരണം എന്ന് വെച്ചാൽ അത് ഉണങ്ങിയിട്ട് വേണം ചെയ്യാനായിട്ട് ഫാബ്രിക് ആകുമ്പോൾ നമുക്ക് ഒരു 10-15 മിനിറ്റ് ഫാൻ്റെ അടിയിൽ വെച്ചാൽ വേഗം ഉണങ്ങാം നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം കൂടാതെ തന്നെ ഫ്ലോറൽ ആർട്ടും ജാൽ പെയിന്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് ഫ്ലോർ ആർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ശില്പകാർ എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് അതിന് വേണ്ടത് ഗ്ലാസ് പെയിൻ്റാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത് അപ്പോൾ അതിന് ഒരു 3-4 ദിവസത്തെ ടൈമിംഗ് വേണ്ടി വരും എന്ന് വെച്ചാൽ അത് ചെയ്ത് ഉണങ്ങിയിട്ട് വേണം നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് പെയിൻറ്റ് ചെയ്തെടുക്കുന്നത് പിന്നെ ജാൽ പെയിൻറ്റിങ്ങും അതെ അത് ക്യാൻവാസ് ബോർഡിൽ ചെയ്യുന്ന ഒരു വർക്കാണ് അപ്പോൾ അത് ആദ്യം അതിൻ്റെ ഔട്ട്ലൈൻ വരച്ച് അതിൽ ശില്പകാർ വെച്ചിട്ട് ലൈൻ കൊടുത്ത് പിന്നെ അതിൻ്റെ ജെല്ലിട്ട് പിന്നെ പെയിൻറ്റ് ചെയ്തെടുക്കുന്നതാണ് അതിനും സമയം കൂടുതലെടുക്കേണ്ടവരും ഇത് കൂടാതെ ഞാൻ ചാർക്കോൾ സ്റ്റമ്പിംഗ് എന്ന് പറഞ്ഞൊരു വർക്ക് ചെയ്യുന്നുണ്ട് അത് ചാർക്കോൾ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ് അതൊരു ഹാൻഡ് മെയ്ഡ് പേപ്പറിൽ നമ്മൾ ഫസ്റ്റ് പിക്ചർ ട്രേസ് ചെയ്യുക എന്നിട്ട് അതിലേക്ക് ചാർക്കോൾ അപ്ലൈ ചെയ്യുക അതൊരു വെറൈറ്റി വർക്കാണ് അവരുടെ ടൈമിംഗ് അനുസരിച്ച് ഞാൻ സാറ്റർഡേ സൺഡേ മാത്രമേ ഞാൻ ക്ലാസ് എടുക്കുന്നുള്ളൂ അത് ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് പോലെ ഇരിക്കും ചിലവർ വന്നിട്ട് 1-2 മണിക്കൂർ ഇരുന്നിട്ട് പോകും ചിലവർ ഫുൾ ടൈം ഇരുന്ന് എനിക്ക് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യണം 2 ദിവസം കൊണ്ട് ചെയ്യണം എന്നുള്ളതിൽ അപ്പോൾ അവരുടെ കൂടെ ഞാൻ ഇരുന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് പ്രൊഫഷണലി ശലീജ ഒരു അഡ്വക്കേറ്റ് ആണ് പ്രൊഫഷനും ഈ ഒരു പാഷനും കൂടി ഒരുമിച്ച് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നു ആ ഒരു ടൈമിംഗ് ഒക്കെ
നന്നായി പോകാൻ പറ്റുന്നുണ്ടോ? തീർച്ചയായിട്ടും. എനിക്കെന്ന് വെച്ചാൽ അഡ്വക്കേറ്റ് എന്നുള്ള നിലയിലും ഈ ക്രാഫ്റ്റ് ടീച്ചർ എന്ന നിലയിലും എനിക്ക് വളരെയധികം സന്തോഷം തരുന്ന കാര്യമാണ്. ക്രാഫ്റ്റിൽ ഞാൻ കൂടുതലും ഹോളിഡേയ്സിൽ ഞാൻ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കാറുണ്ട്. ഞാൻ കൂടുതലും ക്രാഫ്റ്റ് ഐറ്റംസ് ചെയ്യുന്നത് രാത്രിയിൽ ഇരുന്നിട്ടാണ്. അപ്പോൾ ഒരുപാട് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അതിലൊരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയാനുള്ള ഒരു വർക്ക് ഏതാണ്? അത് കൂടുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഓർണമെന്റ്സ് ആയാലും മറ്റുള്ളവർ ഇട്ട് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഞാൻ ജ്വല്ലറി മേക്കിംഗ് ആണ് നോക്കുന്നത്. പെയിൻറ്റിങ്സും ഞാൻ ചെയ്യാറുണ്ട്, മ്യൂറൽ ചെയ്യാറുണ്ട്, ജാൽ ചെയ്യാറുണ്ട്. ഒത്തിരി വർക്കുണ്ട് എൻ്റെയിൽ ഒരു 70 ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ട്. ഇന്ന് നമ്മുടെ വനിതാ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏത് വർക്കാണ് ശൈലജ ചെയ്ത് കാണിക്കുന്നത്? ഞാൻ ചെയ്യാൻ പോകുന്നത് റോമൻ റിലീഫ് എന്ന് പറഞ്ഞ വർക്കാണ്. അതിന് വേണ്ടത് ഫ്രെയിം നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ ഉള്ളതാണ് ഈ മോൾഡ് പ്ലാസ്റ്റർ ഓഫ് പാരീസിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്തെടുത്തു കഴിഞ്ഞിട്ട് ഈ ഫ്രെയിമിലേക്ക് ഒട്ടിക്കുകയാണ് ഇത് ചെയ്യുന്നത്. ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കുക. വേറെ എന്തൊക്കെ പ്രൊഡക്ട്സ് അതിന് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഇതിന് സാധാ ഫാബ്രിക് പെയിന്റ് ആണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ചെയ്ത് കാണിക്കാം. എന്തുകൊണ്ടാണ് അതിലാദ്യം ബ്ലാക്ക് അടിക്കുന്നത്? ബാക്ക്ഗ്രൗണ്ട് അതിന്റെ ബ്ലാക്കാണ് വരുന്നത്. ഈ പെയിന്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇതിന് മാത്രം ബ്രഷ് യൂസ് ചെയ്യുന്നുള്ളൂ, പിന്നെ എല്ലാം ഫിംഗർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കൊച്ചുകുട്ടികൾക്ക് വരെ ചെയ്യാവുന്ന പെയിൻറിങ് ആണ്. പിന്നെ അധികം കോസ്റ്റ് വരുന്നില്ല. നമ്മൾ പെയിൻറ് ചെയ്യുമ്പോൾ ഫ്രെയിമിലാവുകയാണെങ്കിൽ നമ്മളൊരു നനഞ്ഞ തുണി വെച്ച് തുടച്ചു കഴിഞ്ഞാൽ അത് മൊത്തം പൊയ്ക്കോളും. ഇത് ഡ്രൈ ആയതിന് ശേഷം ബാക്കിയുള്ള ഇപ്പോൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങാൻ വെക്കാം. ഒരു 10 മിനിറ്റ് ഫാനിൻ്റെ താഴെ വെച്ചാൽ മതി. ഇനി എന്താണ് ഇതെല്ലാം ചെയ്യുന്നത്? ഇനി നമുക്ക് ഇതിൽ പേൾ പെയിൻറ് ആണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പേൾ പെയിൻറ് വെച്ച് നമുക്ക് ബോഡി കൊടുക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഫിംഗർ വെച്ചിട്ടാണ് ചെയ്യുന്നത്, ബ്രഷ് യൂസ് ചെയ്യുന്നില്ല. ഇത് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ കാണിക്കണം. ഇത് ബോഡിയിലാണ് ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റ് ഫിനിഷിങ്ങിന് വേണ്ടി മാത്രം 0 ബ്രഷ് യൂസ് ചെയ്തിട്ട് ഫിനിഷിങ് കൊടുക്കാം. ബ്രഷ് ആകുമ്പോൾ ഇതുകൊണ്ട് ഈ ഗ്യാപ്പിലൊക്കെ പെയിൻറ് കയറും. നമ്മൾ കൈ വെച്ചാകുമ്പോൾ ആ ഗ്യാപ്പിൽ കയറില്ല. 2 കോട്ട് കൊടുക്കണം കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിന് ഗോൾഡ് കളറാണ് കൊടുക്കുന്നത്. ഗോൾഡ് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ മറ്റു കളർ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഗോൾഡൻ പെയിന്റ് അടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഡ്രസ്സിൽ കൊടുക്കുന്ന കോപ്പർ കളറാണ്. കോപ്പർ കളർ സെയിം ആയിട്ട് ഈവൻ ആയിട്ട് തന്നെ അടിച്ചു കൊടുക്കണം. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കംപ്ലീറ്റ് ആയ പിക്ചറാണ് റോമൻ റിലീഫ്. അതെ. പിന്നെയും ശൈലജയ്ക്ക് ഒരുപാട് ക്രിയേറ്റീവ് ആയിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക്സ് പഠിക്കാനും ചെയ്യാനും ഒക്കെ പറ്റട്ടെ. വനിതാ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും നല്ല ഇൻഫർമേഷൻസ് ക്രാഫ്റ്റിനെ പറ്റി പറഞ്ഞതിന് ഒരുപാട് നന്ദി.